മോഹൻലാൽ ആരാധകർക്ക് എന്ന് മാത്രമല്ല എല്ലാവർക്കും ഈ പാട്ടൊരു വലിയ വികാരമാണ്. ഏതെങ്കിലും ഒരു ആഘോഷം തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഈ പാട്ട് മസ്റ്റാണ്. മലയാളികൾ ഈ പാട്ടിനെ ഡാൻസ് കളിക്കാതിരുന്നിട്ടുമില്ല. മോഹൻലാൽ ഷാജി കലാസ് കൂട്ടുകെട്ടിൽ പിറന്ന നരസിംഹം എന്ന സിനിമയിലെ പഴനിമല മുരുകന് എന്ന് തുടങ്ങുന്ന ഗാനം അത്രയ്ക്ക് വലിയ ഓളമാണ് എല്ലാ സിനിമാ പ്രേമികളിലും സൃഷ്ടിച്ചത്. 2000 പുറത്തിറങ്ങിയ ചിത്രം ആശ്വാൻ സിനിമാസിന്റെ ബാനറിൽ നിർമ്മിച്ച ആദ്യ സിനിമയാണ്. ചിത്രത്തിൽ മമ്മൂട്ടിയും ഒരു സുപ്രധാന റോളിലെത്തിയ ഈ ചിത്രം വലിയ ഹിറ്റായിരുന്നു. ചിത്രത്തിലെ പഴനിമല മുരുകന് എന്ന ഗാനം ഇപ്പോഴും എല്ലാ ഹിറ്റ് ചാർട്ടുകളിലും ഉള്ള ഒരു സോങ്. ഏതാഘോഷം വന്നാലും ഈ പാട്ടില്ലാതെ ഒരു ആഘോഷമില്ല എന്നത് തന്നെ. മോഹൻലാലിന്റെ സിനിമകളിൽ ഇതുപോലുള്ള പാട്ട് കേൾക്കാൻ കാത്തിരിക്കുന്നവരാണ് ഇപ്പോഴുള്ള സിനിമാ പ്രേമികൾ. MG ശിവകുമാർ ആലപിച്ച ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് MG രാധാകൃഷ്ണനാണ്. ഈ ഗാനം ഇപ്പോൾ വീണ്ടും വൈറലാവുകയാണ്. കാരണം ഈ ഗാനത്തിന്റെ 2K ക്വാളിറ്റി റീമാസ്റ്റർ ചെയ്ത വെർഷൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത് ആശ്വാസ് സിനിമാസിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ്. ഇത് വന്നപ്പോൾ മുതൽ നിരവധി പേരാണ് ഈ ചിത്രത്തെക്കുറിച്ചും ഈ പാട്ടിനെ കുറിച്ചും പറഞ്ഞുകൊണ്ട് എത്തിയത്. അതിലൊരു ബെസ്റ്റ് കമന്റ് ആരാധകർ ഷെയർ ചെയ്യുകയും ചെയ്തു. ഈ പാട്ടിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ 2 വയസ്സുള്ള മോൾ ഇത് ഏതുറക്കത്തിലും ചാടി എണീറ്റ് ഡാൻസ് കളിക്കുന്ന പാട്ടാണിത്. പല കാർട്ടൂണുകൾ ഉണ്ടെങ്കിലും ഈ പാട്ട് പ്ലേ ചെയ്യുമ്പോൾ അവളുടെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കുവാൻ വയ്യാത്തതാണ്. ഇതിന്റെ ഒരു നല്ല ക്വാളിറ്റി കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ റിക്വസ്റ്റ് ചെയ്തു. എന്റെ മോൾക്ക് വേണ്ടി നിങ്ങൾ റീമാസ്റ്റർ ചെയ്ത പോലെയുണ്ട്. വളരെ സന്തോഷം. ഇപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഈ പാട്ട് ഏതൊക്കെ തലമുറകളെയാണ് കയ്യിലെടുത്തിരിക്കുന്നതെന്ന്. ഇന്നും ഇപ്പോഴും ഈ പാട്ട് ഹിറ്റ് ചാർട്ടുകളിൽ തന്നെയാണ് ഉള്ളത്. ആരും പ്രതീക്ഷിക്കാതെ ആശ്വാസ് സിനിമാസിന്റെ യൂട്യൂബ് ചാനലിൽ ഈ പാട്ടിന്റെ 2K റീമാസ്റ്റേഡ് വെർഷൻ എത്തിയപ്പോൾ ആരാധകർ തന്നെ ഒന്ന് ഞെട്ടിയുണ്ടായി. തൊട്ടു പിന്നാലെ അഭിപ്രായങ്ങളുമായി എല്ലാവരും എത്തുകയും ചെയ്തു. അതിൽ ഇതുപോലുള്ള മികച്ച അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു. എന്തോ എല്ലാവരും കാത്തിരുന്ന് കിട്ടിയതുപോലെ ഒരു അത്ഭുതമായിരുന്നു ഈ പാട്ടിപ്പോൾ.